Good morning, children. Are you ready for today's class? Okay. Then take your textbook and notebook. Okay. Then, in the last class, we have discussed about the physical features of some birds. How the physical features of the birds will help the bird to fly, catch prey, and gathering food. Okay. എങ്ങനെയാണ് ഓരോ ബേർഡിൻ്റെയും അഡാപ്റ്റേഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സ്, ശാരീരിക അനുകൂലനങ്ങൾ എങ്ങനെയാണ് ഓരോ ബേർഡിനെയും ട്രാവൽ ചെയ്യാനും ഫുഡ് ഗ്യാദർ ചെയ്യാനും അതുപോലെ പറക്കാനും ഒക്കെ സഹായിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഓക്കെ, ദെൻ ടേക്ക് യുവർ പേജ് നമ്പർ 43. ടുഡേസ് ടോപ്പിക് ഈസ് ബേർഡ്സ് ആൻഡ് ദ എൻവയോൺമെൻറ്റ്. ബേർഡ്സ് ആൻഡ് ദ എൻവയോൺമെൻറ്റ്, പക്ഷികളും പരിസ്ഥിതിയും. പക്ഷികളും അതിൻ്റെ പരിസ്ഥിതിയും. അപ്പോൾ യു ഹാവ് ലേൺഡ് ദ ഡൈവേഴ്സിറ്റി ഇൻ ദ വേൾഡ് ഓഫ് ബേർഡ്സ്. യു ഹാവ് ലേൺഡ് ദ ഡൈവേഴ്സിറ്റി ഇൻ ദ വേൾഡ് ഓഫ് ബേർഡ്സ്. നമുക്കറിയാം ദ വേൾഡ് ഓഫ് ബേർഡ് ഈസ് ഡൈവേഴ്സിഫൈഡ്. എന്താണ് നമ്മുടെ ബേർഡ്സിൻ്റെ ലോകം എന്ന് പറയുന്നത്? എന്താണ്? വൈവിധ്യമാർന്നതാണ് അല്ലേ? വിവിധ തരത്തിലുള്ള ബേർഡ്സ് ഉണ്ട്. ബേർഡ്സ് ആഡ് ബ്യൂട്ടി ടു അവർ സറൗണ്ടിങ്സ്. നമ്മുടെ സറൗണ്ടിങ്സിന് ബ്യൂട്ടി കൊടുക്കുന്ന ആള് ആരാണ്? ബേർഡ്സ് ആണ് അല്ലേ? ബേർഡ്സ് നമ്മുടെ സറൗണ്ടിങ്സിലുള്ളത് സറൗണ്ടിങ്സിന് ബ്യൂട്ടി കൊടുക്കുന്നു. ദേ ആർ ഓൾസോ യൂസ്ഫുൾ ഇൻ മെനി വേയ്സ്. നമുക്ക് യൂസ്ഫുൾ കൂടെയാണ്. ദേ ആർ യൂസ്ഫുൾ ഇൻ മെനി വേയ്സ്. അവർ ഉപകാരപ്രദമാണ് ബേർഡ്സ്. ലെറ്റ്സ് ലുക്ക് അറ്റ് ദം. എങ്ങനെയൊക്കെയാണ് അവർ യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് പോയിന്റ്, preying birds like owl and eagle prevent the increase of rats. എന്താ പറഞ്ഞിരിക്കുന്നത്? preying birds like owl and eagle. ഈ റാറ്റ്സിന്റെ ക്രമാതീതമായ വർധനവ് ആര് കുറയ്ക്കുന്നു? preying birds, ഇരപിടിക്കുന്ന ബേർഡ്സ് ആയിട്ടുള്ള owl and eagle കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ റാറ്റ്സ്, എലികളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? റാറ്റ്സ് എന്താണ്? എല്ലാം ഡിസ്ട്രോയ് ചെയ്യുന്ന ഒരു ആളാണ് അല്ലേ? എന്താ, എല്ലാം നശിപ്പിക്കുക, നമ്മളെ കൃഷിയൊക്കെ നശിപ്പിക്കുന്ന ആളാണ് ആര്? റാറ്റ് എന്ന് പറയുന്നത്. സോ റാറ്റ്സിൻ്റെ അൺകൺട്രോളബിൾ ഇൻക്രീസ് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എല്ലാം ഡിസ്ട്രോയ് ചെയ്യും. സോ ദ അൺകൺട്രോളബിൾ ഇൻക്രീസ് ഓഫ് റാറ്റ് ഈസ് കൺട്രോൾഡ് ബൈ ദ പ്രേയിങ് ബേർഡ്സ് ലൈക്ക് ഔൾ ആൻഡ് ഈഗിൾ. ഓക്കെ, സോ അങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആണ് ഈ ബേർഡ്സ്. ദെൻ നെക്സ്റ്റ് പോയിന്റ്, ഹെൽപ്പ് ഇൻ സീഡ് ഡിസ്പേഴ്സൽ. സീഡ് ഡിസ്പേഴ്സൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വിത്ത് വിതരണം. വിത്ത് വിതരണത്തിൽ ആര് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു? ബേർഡ്സ് ഹെൽപ്പ് ചെയ്യുന്നു. എങ്ങനെയാ വിത്ത് വിതരണം ചെയ്യുന്നതിൽ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മളെ? അതായത് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ബേർഡ്സ് ആർ ഈറ്റിംഗ് ഫ്രൂട്ട്സ്. ഓക്കെ, ആൻഡ് ദ സീഡ്സ് ഓഫ് ദാറ്റ് ഫ്രൂട്ട് ഈസ് falling down and new plants are grown up. സോ എന്താണ്, നമ്മൾ കണ്ടിട്ടുണ്ടാവും ബേർഡ്സ് എല്ലാം പഴങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കുരു അല്ലെങ്കിൽ അതിൻ്റെ സീഡ് എന്ത് ചെയ്യും? അവർ നിലത്തേക്ക് ഇടുന്ന സമയത്ത് അവർ കഴിച്ചു കഴിഞ്ഞാൽ സീഡ് എന്ത് ചെയ്യും? സീഡ് കളയുമല്ലോ. ആ സീഡ് എന്ത് ചെയ്യും? അവിടെ മണ്ണിൽ താനെ മുളയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മളാരും ശ്രദ്ധിക്കാതെ തന്നെ എന്ത് ചെയ്യുന്നു? ആ ഒരു സീഡ് അവിടെ മുളച്ച് വരികയാണ് ചെയ്യുക. നമ്മൾ ചിലപ്പോൾ വീട്ടിലൊക്കെ എന്തെങ്കിലും ചെടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ചോദിക്കും, ഇത് ആരാ നട്ടത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് പറയുന്നത് അത് ഏതോ കിളി കൊത്തിയിട്ട് ഉണ്ടായതാണെന്ന് പറയാറുണ്ട്. അതായത് ഏതോ ബേർഡ് ആ പഴം കഴിച്ച് അതിൻ്റെ കുരു കളഞ്ഞ ശേഷം അത് ആ സീഡ് മണ്ണിൽ പ്ലാന്റായി മുളച്ച് വന്നതായിരിക്കാം അത്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ ചുറ്റുപാടും ഉണ്ടായി വരുന്നുണ്ട്. നമ്മൾ നട്ടത് മാത്രമാണോ നമ്മുടെ ചുറ്റുപാടുള്ളത്? അല്ലല്ലോ. സോ ദ ബേർഡ്സ് ഹെൽപ്പ് ഇൻ ദ സീഡ് ഡിസ്പേഴ്സൽ. അങ്ങനെ ന്യൂ പ്ലാന്റ്സ് ആർ ഗ്രോയിങ് അപ്പ്. ഓക്കെ, ദെൻ ദ തേർഡ് പോയിന്റ്, കൺട്രോൾ പെസ്റ്റ്. പെസ്റ്റിനെ കൺട്രോൾ ചെയ്യുന്നു, കീടങ്ങളെ കൺട്രോൾ ചെയ്യുന്നു. എങ്ങനെയായിരിക്കും കീടങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്? അതായത് ബേർഡ്സ് വിൽ ഈറ്റ് ദ പെസ്റ്റ് ഫ്രം ദ പ്ലാന്റ്സ്. പ്ലാന്റ്സിലൊക്കെയുള്ള പെസ്റ്റ് ഉണ്ടല്ലോ, കീടങ്ങൾ, ചെറിയ ചെറിയ കീടങ്ങൾ, പ്രാണികളൊക്കെ, അതിനെ ആര് ഈറ്റ് ചെയ്യും? ബേർഡ്സ് ഈറ്റ് ചെയ്യും. അങ്ങനെ കീടങ്ങൾ, ചെറിയ ചെറിയ പ്രാണികളെയും കീടങ്ങളെയൊക്കെ കൊത്തി തിന്നുന്ന ബേർഡ്സ് ആരെ ഹെൽപ്പ് ചെയ്യുന്നു? ഫാമേഴ്സിനെ അവരുടെ ഫാമിങ്ങിൽ ഹെൽപ്പ് ചെയ്യുന്നു. കീടങ്ങളൊക്കെ പോയാലല്ലേ നല്ല കൃഷി ഉണ്ടാവുക. അപ്പോൾ ഈ ബേർഡ്സ് ഈ കീടങ്ങളെ, ഈ പെസ്റ്റിനെയൊക്കെ എന്ത് ചെയ്യും? കൊത്തി തിന്നുമ്പോൾ
ഫാമേഴ്സിൻ്റെ പണി അത്രയും കുറയും. സോ the birds eating pests will help the farmers. Okay, so in that way also birds are useful to us. Then help in pollination. നെക്സ്റ്റ് പോയിന്റ് ആണ്, ടെക്സ്റ്റ് കൊടുത്തിട്ടില്ല. ഹെൽപ്പ് ഇൻ പോളിനേഷൻ. എന്താണ് പോളിനേഷൻ എന്ന് പറഞ്ഞാൽ? പരാഗണം. അത് ഒരു ബേർഡിൻ്റെ, ഒരു ആൺപൂവും പെൺപൂവും കൂടി ചേർന്നിട്ടാണ് നമുക്ക് ഫ്രൂട്ട്സ് കിട്ടുന്നത്, അതിൻ്റെ കായ കിട്ടുന്നത് അല്ലേ. അപ്പോൾ ഈ ആൺപൂവും പെൺപൂവും തമ്മിൽ കൂടിച്ചേരണമെങ്കിൽ അതിൻ്റെ പോളിനേഷൻ നടക്കണം. അതായത് പൂമ്പൊടി ഒരു പൂവിൽ നിന്ന്, ആൺപൂവിൽ നിന്ന് പെൺപൂവിൽ എത്തണം. സോ ബേർഡ്സ് എന്ത് ചെയ്യും? അവരിങ്ങനെ തേനൊക്കെ ഊറ്റി കുടിക്കുന്ന സമയത്ത് ആ പോളിനേഷൻ പോളിഗ്രെയിൻസ് എന്ത് ചെയ്യും? പൂമ്പൊടി അവരുടെ കൊക്കിലൊക്കെ പറ്റിപ്പിടിച്ചിട്ടുണ്ടാവും. അവർ വീണ്ടും വേറൊരു പൂവിലേക്ക് പോകുന്ന സമയത്ത് ഈ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പൊടി എന്ത് ചെയ്യും? പെൺപൂവിൻ്റെ പോളിനേഷൻ പ്ലേസിൽ അവിടെ എത്തും. അപ്പം എന്ത് ചെയ്യും? അവിടെ പോളിനേഷൻ നടക്കും, പുതിയ ഫ്രൂട്ട് ഉണ്ടാകും. അങ്ങനെയാണ് നമുക്ക് ബേർഡ്സ് വഴി പോളിനേഷൻ നടക്കുന്നത്. എങ്ങനെയാണ്? അതായത് ഒരു പൂവിൽ വെച്ച്, ഒരു ആൺപൂവിൽ ബേർഡ്സ് തേൻ കുടിക്കുന്നു. അവിടെ നിന്നുള്ള അവിടെ നിന്നുള്ള പരാഗരേണുക്കൾ, അതിൻ്റെ എന്താണോ പോളിനേഷൻ നടക്കേണ്ട സാധനം, അതെന്ത് ചെയ്യും? നമ്മുടെ പെൺപൂവിലേക്ക്, ഈ ബേർഡ് പിന്നെ പെൺപൂവിൽ തേൻ കുടിക്കുന്ന സമയത്ത് അവിടേക്ക് എത്തും. അങ്ങനെ അവിടെ വെച്ച് എന്ത് ചെയ്യും? പോളിനേഷൻ നടന്ന് പുതിയ ഫ്രൂട്ട് ഉണ്ടാകും. ഓക്കെ, സോ ബേർഡ്സ് ഹെൽപ്പ് ഇൻ pollination also. Then help in waste removal. Next point is help in waste removal. Birds help in waste removal. How? എങ്ങനെയായിരിക്കും? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ക്രോ ഒക്കെ രാവിലെ വന്നിട്ട് നമ്മുടെ വേസ്റ്റ് ഒക്കെ അതൊക്കെയാണ് കൊത്തി തിന്നുന്നത് അല്ലേ. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? അവർ വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. സോ ആ വേസ്റ്റ് റിമൂവലിന് ഒരു പരിധിവരെ ആര് സഹായിക്കുന്നു? ക്രോ സഹായിക്കുന്നുണ്ട്. അതുപോലെ മറ്റു ബേർഡ്സും രാവിലെയൊക്കെ നമ്മുടെ തൊടിയിലൊക്കെ വരുന്ന ബേർഡ്സ് എന്തിനു സഹായിക്കുന്നുണ്ട്? ഇതുപോലെ വേസ്റ്റ് റിമൂവലിന് സഹായിക്കുന്നു. Can you write all these points? എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? How the birds will help us. എങ്ങനെയൊക്കെയാണ്? The praying birds like owl and eagle will help the increase of rats. Okay. Then they help in pollination. Then they help in seed dispersal. വിത്ത് വിതരണത്തിന് സഹായിക്കുന്നു. പിന്നെയോ പോളിനേഷൻ, സീഡ് ഡിസ്പേഴ്സൽ, കൺട്രോൾ ഓഫ് പെസ്റ്റ്. കീടനിയന്ത്രണത്തിന് ആര് സഹായിക്കുന്നുണ്ട്? ബേർഡ്സ് ഹെൽപ്പ് ചെയ്യുന്നു. ദെൻ ഹെൽപ്പ് ഇൻ വേസ്റ്റ് റിമൂവൽ. വേസ്റ്റ് റിമൂവലിനും ഹെൽപ്പ് ചെയ്യുന്നു. ഓക്കെ, ആർ യു ക്ലിയർ? Okay, then let's move on to the next page. The number of birds that are beneficial to the environment is decreasing. What would be the reason for this? നമ്മുടെ എൻവയോൺമെൻറ്റിന് ബെനിഫിഷ്യൽ ആയിട്ടുള്ള, ബെനിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ ഉപകാരമായിട്ടുള്ള, യൂസ്ഫുൾ ആയിട്ടുള്ള ബേർഡ്സ് ഇപ്പോൾ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവയെല്ലാം അവയുടെ നമ്പർ ഇങ്ങനെ ദിവസം ദിവസം കുറഞ്ഞു വരികയാണ്. വാട്ട് കുഡ് ബി ദ റീസൺ ഫോർ ദിസ്? എന്തായിരിക്കും അതിൻ്റെ കാരണം? ബേർഡ്സിൻ്റെ എണ്ണം കുറയാൻ എന്തായിരിക്കും കാരണം? ഒന്ന് ആലോചിച്ച് നോക്കൂ. വൺ റീസൺ ഈസ് ഗിവൺ ഇൻ ദ ടെക്സ്റ്റ് ബുക്ക്. എന്താണ്? എക്സസീവ് യൂസ് ഓഫ് പെസ്റ്റിസൈഡ്സ്. പെസ്റ്റിസൈഡ്സ് എന്ന് പറയുന്നത് കീടനാശിനികൾ. അതിൻ്റെ എക്സസീവ് യൂസ്, അമിതമായ ഉപയോഗം. ദ യൂസ് ഓഫ് ദ അൺകൺട്രോളബിൾ യൂസ് ഓഫ് പെസ്റ്റിസൈഡ്സ് വിൽ കിൽ ദ ബേർഡ്സ്. എങ്ങനെയാണ് ആ ബേർഡ്സ് ഈ പെസ്റ്റിസൈഡ്സ് ഒക്കെ ഉപയോഗിച്ച്, കീടനാശിനികളൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ ഏതെങ്കിലും ഫ്രൂട്ടോ പ്ലാന്റോ ഒക്കെ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ശരീരത്തിൽ എന്തെത്തും? ഈ പെസ്റ്റിസൈഡ്സ് എത്തും. പെസ്റ്റിസൈഡ്സ് ആർ വെരി ഹാംഫുൾ ടു ദ ലിവിങ് ക്രിയേച്ചേഴ്സ്. ആ ജീവികൾക്ക് അവരുടെ ശരീരത്തിന് ഹാംഫുൾ ആണ്, ദോഷകരമാണ് ആര്? പെസ്റ്റിസൈഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ബേർഡ്സ് എല്ലാം പെട്ടെന്ന് അതിൻ്റെ ലൈഫ് സ്പാൻ കുറഞ്ഞു വരികയാണ് ചെയ്യുക. സോ അങ്ങനെ അതിൻ്റെ എണ്ണം കുറഞ്ഞു പോവാം. ദെൻ വാട്ട് കുഡ് ബി ദ നെക്സ്റ്റ് റീസൺ? എന്തായിരിക്കും വേറെ റീസൺ? ഈ ഇങ്ങനെ ബേർഡ്സിൻ്റെ എണ്ണം കുറയാൻ കാരണം എന്തൊക്കെയായിരിക്കും? വൺ തിങ് ഈസ് ഡീഫോറസ്റ്റേഷൻ. ഡീഫോറസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? മരങ്ങൾ വെട്ടി നശിപ്പിക്കുക. ദ കട്ടിങ് ഓഫ് ട്രീസ്. That is called deforestation. How the deforestation will
കോസ് ദ ഡിക്രീസ് ഓഫ് ബേർഡ്സ്? എങ്ങനെയായിരിക്കും ഡീഫോറസ്റ്റേഷൻ ബേർഡ്സിന്റെ എണ്ണം കുറയാൻ കാരണമാകുന്നത്? യെസ്, ദെയർ നെസ്റ്റ് വിൽ ബി ബ്രേക്കപ്പ്. അവരുടെ നെസ്റ്റ് എന്ത് ചെയ്യും? അവരുടെ നെസ്റ്റ് ഒക്കെ നശിച്ചു പോവുകയാണ് ചെയ്യാം. അവരെവിടെയാണോ താമസിക്കുന്നത് ആ സ്ഥലം അവർക്ക് നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്? എങ്ങനെ? നമ്മുടെ ഡീഫോറസ്റ്റേഷൻ നടത്തുന്ന സമയത്ത് മരങ്ങളൊക്കെ, ട്രീസ് ആർ കട്ട് ഡൗൺ ആൻഡ് ദ നെസ്റ്റ് വിൽ ബി റൂയിൻഡ്. സോ ദ നമ്പർ ഓഫ് ബേർഡ്സ് വിൽ ഡിക്രീസ്. അവർക്ക് പിന്നെ എവിടെയും നിൽക്കാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ അവരുടെ ആവാസ സ്ഥലം നഷ്ടപ്പെടുന്നതോടെ അവരെന്ത് ചെയ്യും? അവര് ഇല്ലാതായി പോവും, അവരുടെ എണ്ണം കുറഞ്ഞു പോകും. അല്ലെങ്കിൽ അവര് ദേ മൈഗ്രേറ്റ് ടു അതർ പ്ലേസ്. അവര് മറ്റൊരു നാട്ടിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോവുകയും ചെയ്യാം. നമ്മുടെ നാട്ടിൽ നിൽക്കാതെ മറ്റൊരു നാട്ടിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോവാം. ദെൻ ദ നെക്സ്റ്റ് റീസൺ വിൽ ബി ദ ക്ലൈമറ്റ് ചേഞ്ച്. എന്താണ് ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത്? ക്ലൈമറ്റ് ചേഞ്ച് ഇസ് ദ ചേഞ്ച് ഇൻ അവർ ക്ലൈമറ്റ്. അതായത് കാലാവസ്ഥാ വ്യതിയാനം. എന്താണ് കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറഞ്ഞാൽ? നമ്മുടെ കാലാവസ്ഥ ഇപ്പോൾ ദ ഇന്ത്യൻ ക്ലൈമറ്റ് ഈസ് വെരി നോർമൽ കണ്ടീഷൻ. അതായത് ചൂടാണെങ്കിൽ ഒരു നോർമൽ ചൂടായിരിക്കും, തണുപ്പാണെങ്കിൽ നോർമൽ തണുപ്പ്. എന്നാൽ ഇൻ അതർ കൺട്രീസ് ഇഫ് ദ വിന്റർ സീസൺ കംസ് ദ കോൾഡ് വിൽ ബി വെരി ഹൈ. അങ്ങനെയൊക്കെ ആയിരിക്കും. അതായത് മറ്റ് കൺട്രീസിലൊക്കെ എങ്ങനെയാണെന്നറിയോ? ചൂടാണെങ്കിൽ കൊടും ചൂടായിരിക്കും, തണുപ്പാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള ക്ലൈമാറ്റിക് ചേഞ്ച് നമ്മുടെ നാട്ടിൽ വരുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, അവർ ക്ലൈമറ്റ് ഈസ് ചേഞ്ചിങ്. നമ്മുടെ ക്ലൈമറ്റും ചേഞ്ച് ചെയ്യാണ്. എങ്ങനെ? ചൂട് കാലത്ത് ഭയങ്കര ചൂട്, തണുപ്പ് കാലത്ത് ഭയങ്കര തണുപ്പ്. അതുപോലെ മഴയാണെങ്കിൽ അതിൻ്റെ സമയത്തൊന്നും അല്ല പെയ്യുന്നത്. അങ്ങനെയൊക്കെ അല്ലേ? സോ ക്ലൈമറ്റ് ചേഞ്ച് വിൽ എഫക്റ്റ് ദ ബേർഡ്സ്. സോ ദ നമ്പർ ഓഫ് ബേർഡ്സ് വിൽ ഡിക്രീസ്. അവർക്ക് ഇവിടെ താമസിക്കാൻ പറ്റാതെ വരുമ്പോൾ അവരെന്ത് ചെയ്യും? ചിലപ്പോൾ ചത്തുപോയേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റ് ലാൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്തേക്കാം. ഓക്കെ, ദെൻ ദ നെക്സ്റ്റ് റീസൺ ഈസ് ഓവർ ഹണ്ടിങ്. ഓവർ ഹണ്ടിങ് എന്താണ്? അമിതമായിട്ട് വേട്ടയാടുക, അവരെ പിടിക്കുക. നമുക്കറിയാം ചില സം ബേർഡ്സ് ആർ ഹണ്ടഡ് ബൈ മാൻ. ആൾക്കാർ, മനുഷ്യന്മാർ തന്നെ എന്ത് ചെയ്യുന്നു? ഹണ്ട് ചെയ്യുന്നു. എന്തിനൊക്കെ വേണ്ടിയിട്ടാ? ഫോർ ദെയർ വിങ്സ് ഓർ ഫോർ ദെയർ മീറ്റ് എക്സെട്ര. അവരുടെ മാംസത്തിനും തൂവലിനും ഒക്കെ. ഇവിടെ പീകോക്കിനെയൊക്കെ എന്ത് ചെയ്യുന്നു? പീകോക്കിന്റെ ഫെതേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഓവർ ഹണ്ട് ചെയ്യുന്നു. സോ ദ നമ്പർ ഓഫ് ദ ബേർഡ്സ് വിൽ ബി ഡിക്രീസ്ഡ് ഓർ ദേ ആർ റൂയിൻഡ് ബൈ ദ മാൻ. നമ്മൾ കാരണം അവരെന്ത് ചെയ്യുന്നു? നശിക്കുന്നു, അവരുടെ എണ്ണം കുറയുന്നു. ഇത്രയൊക്കെയാണ് ബേർഡ്സിന്റെ എണ്ണം കുറയാനുള്ള റീസൺസ്. ഓക്കെ, ആർ യു ക്ലിയർ? ഓക്കെ, നമുക്കൊന്നുകൂടെ നോക്കാം. എന്തൊക്കെയാണ്? വാട്ട് കുഡ് ബി ദ റീസൺ ഫോർ ദ ഡിക്രീസ് ഓഫ് ദ നമ്പർ ഓഫ് ബേർഡ്സ് ഇൻ അവർ എൻവയോൺമെന്റ്? വൺ റീസൺ ഈസ് എക്സസീവ് യൂസ് ഓഫ് പെസ്റ്റിസൈഡ്സ്, ദെൻ deforestation, climate change and overhunting. Okay, next we have to discuss about the sentences in the box. What is that? Isn't it our duty to protect birds? Isn't it our duty to protect birds? എന്താ? നമ്മുടെ ഡ്യൂട്ടി അല്ലേ ബേർഡ്സിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്? നമ്മുടെ ഡ്യൂട്ടി അല്ലേ ബേർഡ്സിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്? അല്ലേ? Isn't it our duty? Yes, our duty is to protect birds. എന്തിനു വേണ്ടിയാണ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു, they are useful in many ways. Okay, they are useful in controlling the increase of number of rats, and helpful in pollination, helpful in seed dispersal, helpful in waste removal, etc. So the birds should be saved by us. Okay, protected by us. Then there is a newspaper cutting in your textbook. What is that? Forest department prepares nest for house sparrow. അങ്ങാടിക്കുരുവി. കുരുവികൾക്കായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ത് ചെയ്യുന്നു? നെസ്റ്റ് ഉണ്ടാക്കുന്നു. അങ്ങാടിക്കുരുവികൾക്ക് വേണ്ടി നെസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. ആര്? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്.
നമ്മുടെ സർക്കാരിൻ്റെ കീഴിൽ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അതിലൊന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. വൺ ഓഫ് ദം ഇസ് ദ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. സോ ദേ ആർ ഡിസൈഡഡ് ടു മേക്ക് എ നെസ്റ്റ് ഫോർ the house sparrow or angadi kuruvi. And the news is Palakkad, the forest department has started a scheme nest for a bird for angadi kuruvi, an endangered species of bird. എന്താ പറഞ്ഞിട്ടുള്ളത്? The forest department has started a scheme നെസ്റ്റ് ഫോർ എ ബേർഡ്. അങ്ങനെ ഒരു സ്കീം തുടങ്ങിയിട്ടുണ്ട്. എന്തിനു വേണ്ടി? ഫോർ അങ്ങാടിക്കുരുവി. അങ്ങാടിക്കുരുവികൾക്കായി നെസ്റ്റ് ഫോർ എ ബേർഡ് എന്ന് പറയുന്നൊരു പദ്ധതി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആവിഷ്കരിച്ചിട്ടുണ്ട്. ആൻ എൻഡാഞ്ചേർഡ് സ്പീഷീസ് ഓഫ് ബേർഡ്, വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബേർഡായ അങ്ങാടിക്കുരുവികൾക്കായി ഒരു വീട് എന്ന പദ്ധതി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയിട്ടുണ്ട്. സോ വാട്ട് മൈ ബി ദ റീസൺ ഫോർ ദ ഡിസിഷൻ ഓഫ് ദിസ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്? എന്തായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ പ്രേരിപ്പിച്ചത്? യെസ്, ദ നമ്പർ ഓഫ് അങ്ങാടിക്കുരുവീസ് ഈസ് ഡിക്രീസിങ് ഡേ ബൈ ഡേ. ഓരോ ദിവസം കൂടുമ്പോഴും അങ്ങാടിക്കുരുവികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ട് വരികയാണ്. സോ we have to protect the birds. So they are decided to make the nest for house sparrows. House sparrowsന് വേണ്ടിയിട്ട് പുതിയ നെസ്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ അവരെന്ത് ചെയ്യും? നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവും. സോ the forest department is decided to make a nest for the house sparrow to protect them. Okay. സോ നമ്മൾ എന്ത് ചെയ്യണം? ബേർഡ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ടു പ്രൊട്ടക്ട് ബേർഡ്സ് വി ഹാവ് ടു ഡു സംതിങ് ടു മേക്ക് നെസ്റ്റ് ഓർ മേക്കിംഗ് ഇക്കോ പാർക്ക്. ഓക്കെ, ഇക്കോ പാർക്കുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടേക്ക് ദ ബേർഡ്സ് വിൽ ബി അട്രാക്റ്റഡ്. സോ ദ നമ്പർ ഓഫ് ബേർഡ്സ് വിൽ നോട്ട് ഡിക്രീസ്. അവരുടെ എണ്ണം കുറയാൻ സാധ്യതയില്ല. അവരെന്ത് ചെയ്യും? നമ്മുടെ ഇക്കോ പാർക്കിലേക്കൊക്കെ അവർ എന്ത് തേടി വരും? ഫുഡൊക്കെ തേടി വരും. അവർ ഇവിടെ തന്നെ നിൽക്കാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവരെന്ത് ചെയ്യും? ഫുഡും നെസ്റ്റും ഒന്നും ഇല്ലാതെ അവർ പറന്നു പോകും. സോ ആർ യു ക്ലിയർ അബൌട്ട് ടുഡേസ് ടോപ്പിക്? ഇഫ് യു ഹാവ് എനി ഡൗട്ട് പ്ലീസ് കോൺടാക്ട് മീ ആൻഡ് റൈറ്റ് യുവർ unknown words in your environment diary. Okay, thank you.